നമസ്കാരം ഉണ്ട്. ഇന്ന് 10 സെപ്റ്റംബർ 2021 വെള്ളി. എല്ലാവർക്കും മലയാളി സോൾ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കേരള കമ്മിതിയിലെ വാർത്തകൾ എന്തെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സേനാ വിമാനങ്ങളെ വരവേറ്റ് ദേശീയപാത. അഫ്ഗാൻ ഇന്ത്യക്ക് റഷ്യൻ പിന്തുണ. മെരിലാൻഡ് അറ്റ് 70 വയസ് അറ്റ് 70 സിനിമ, പുതിയ കുമാര സംഭവം സിനിമയുടെ ഹൃദയക്ഷേത്രത്തിൽ. ഉടൻ നടപടി വേണം ഹൈക്കോടതി. വാഹന നികുതി ഒഴിവാക്കി. അപ്പൊ വിശദമായി ഈ വാർത്തയിലേക്ക് ഒന്ന് കടന്നു നോക്കാം. സേനാ വിമാനങ്ങളെ വരവേറ്റ് ദേശീയപാത, രാജ്യത്തെ ആദ്യ റൺവേ ഹൈവേ. ന്യൂഡൽഹി. സേനാ വിമാനങ്ങൾക്ക് അടിയന്തര ലാൻഡിംഗ് നടത്താനുള്ള രാജ്യത്തെ ആദ്യ റൺവേ ഹൈവേ, എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി, രാജസ്ഥാനിലെ ബാർമറിൽ തുറന്നു. ഉദ്ഘാടനത്തിയ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെയും ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെയും വഹിച്ച് വ്യോമസേനയുടെ ഹെർക്കുലീസ് C-13J വിമാനം ആദ്യ ലാൻഡിംഗ് നടത്തി. Sukhoi-30 പോർ വിമാനം, AN-32 ഗതാഗത വിമാനം, MI-17 V-5 ഹെലികോപ്റ്റർ എന്നിവയും ഇറങ്ങി. സംയുക്ത സേനാ മേധാവി ജനറൽ ബിപിൻ റാവത്ത്, വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ RK-Bhadauria തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 2017 UPയിലെ എക്സ്പ്രസ് ഹൈവേയിൽ വിജയകരമായി ഇറക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡത എന്ത് വില കൊടുത്തും നിലനിർത്തുമെന്ന സന്ദേശമാണ് ഈ സംവിധാനം നൽകുന്നതെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. റൺവേ ഹൈവേ 3 കിലോമീറ്റർ നീളം, 33 മീറ്റർ വീതി, 4 വിമാനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ അധിക സൗകര്യം, 1 എയർ ട്രാഫിക് കൺട്രോൾ ടവർ, 2 ഗേറ്റുകൾ റോഡടയ്ക്കാൻ, 3 ഹെലിപ്പാഡുകൾ സമീപ ഗ്രാമങ്ങളിൽ. ഇനി സ്ഥാപിക്കുന്നത് രാജസ്ഥാൻ, പശ്ചിമബംഗാൾ, ഒഡീഷ, തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്രാപ്രദേശ്, ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്, ജമ്മുകാശ്മീർ, ലഡാക്ക്, ആസാം, മൊത്തം 20 റൺവേ ഹൈവേ. പാകിസ്ഥാൻ, ജർമ്മനി, സ്വീഡൻ, ദക്ഷിണ കൊറിയ, തൈവാൻ, ഫിൻലൻഡ്, സ്വിറ്റ്സർലൻഡ്, പോളണ്ട്, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിൽ ഈ റൺവേ നിലവിലുണ്ട്. അഫ്ഗാൻ ഇന്ത്യക്ക് റഷ്യൻ പിന്തുണ. ഡൽഹി. താലിബാൻ അധികാരം പിടിച്ചെടുത്ത അഫ്ഗാനിസ്ഥാൻ ഭീകരതയുടെ ആസ്ഥാനമാകരുതെന്ന ഇന്ത്യൻ നിലപാടിന് ബ്രിക്സ് ഉച്ചകോടിയിൽ റഷ്യയുടെ പരസ്യ പിന്തുണ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ വെർച്വൽ ആയി നടന്ന 13ാം ഉച്ചകോടിയിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിലപാട് വ്യക്തമാക്കിയത്. താലിബാനെ പിന്തുണയ്ക്കുകയും അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാന്റെ ഒത്താശയോടെ കൈകടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിങ് പിങ്ങിന്റെ സാന്നിധ്യത്തിലാണ് പുടിന്റെ പരാമർശങ്ങൾ. കൂട്ടായ്മയിൽ അംഗങ്ങളായ ബ്രസീൽ പ്രസിഡന്റ് ബോൾസോനാരോ, ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാംഫോസ് എന്നിവരും സന്നിഹിതരായിരുന്നു. അഫ്ഗാനിസ്ഥാൻ അയൽ രാജ്യങ്ങൾക്ക് ഭീഷണിയാകരുതെന്നും ഭീകരതയുടെയും മയക്കുമരുന്ന് കടത്തിന്റെയും ഉറവിടമാകരുതെന്നും പുടിൻ പറഞ്ഞു. ഭീകരവിരുദ്ധ കർമ്മ പദ്ധതി അംഗീകരിച്ചു മോദി. ബ്രിക്സ് ഉച്ചകോടി ഒരു ഭീകരവിരുദ്ധ കർമ്മ പദ്ധതി അംഗീകരിച്ചതായി പ്രധാനമന്ത്രി മോദി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ഭീകരതയെ ഒറ്റക്കെട്ടായി നേരിടും. അഫ്ഗാൻ മണ്ണിൽ നിന്ന് ഭീകര പ്രവർത്തനം പാടില്ല. മയക്കുമരുന്ന് കടത്തിന്റെ ആസ്ഥാനമാകാനും പാടില്ല. നാർക്കോട്ടിക് ജിഹാദിന്റെ ഉറവിടമാകരുത്. അഫ്ഗാനിസ്ഥാൻ സമാധാനപരമായി സർക്കാർ രൂപീകരിക്കണമെന്നും ഡൽഹി പ്രഖ്യാപനത്തിൽ പറയുന്നു. അഫ്ഗാനിസ്ഥാനെ പരോക്ഷമായി പരാമർശിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ സഹകരണ തുടർച്ചയും അഭിപ്രായ ഏകീകരണവും ഉണ്ടാവണമെന്ന് ചൂണ്ടിക്കാട്ടി. ലോകത്തെ വളരുന്ന സാമ്പത്തിക ശക്തികളിൽ ബ്രിക്സ് ഒരു സ്വാധീന ശക്തിയാണ്. വികസന രാഷ്ട്രങ്ങളുടെ ആവശ്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള വേദിയുമാണിത്. ബ്രിക്സ് കൂട്ടായ്മ അടുത്ത 15 വർഷങ്ങളിൽ കൂടുതൽ ക്രിയാത്മകമാകണം. ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക്, കണ്ടിജൻസി റിസർവ് അറേഞ്ച്മെന്റ്, എനർജി റിസർവ് കോർപ്പറേഷൻ പ്ലാറ്റ്ഫോം തുടങ്ങിയ ഇടപെടലുകൾ ഫലപ്രദമായി. ഉപഗ്രഹ സഹകരണം, കോവിഡ് കാലത്തെ ഡിജിറ്റൽ സമ്മേളനങ്ങൾ, സുഗമമായ വാണിജ്യ ഇടപാടുകൾ, വാക്സിൻ കൈമാറ്റം, ടൂറിസം സഹകരണം തുടങ്ങിയവ പുതിയ കാൽവെപ്പുകളാണെന്ന് മോദി ചൂണ്ടിക്കാട്ടി. മെരിലാൻഡ് അറ്റ് 70 വയസ്, 70 സിനിമ, സിനിമയുടെ ഹൃദയക്ഷേത്രത്തിൽ. തിരുവനന്തപുരം. മലയാളിയുടെ ഹൃദയം സിനിമാ ക്ഷേത്രമാക്കിയ രണ്ടാമത്തെ ഫിലിം സ്റ്റുഡിയോ മെരിലാൻഡിന് 70 വയസ്. സപ്തതി നിറവിൽ 70ാമത്തെ സിനിമയായ ഹൃദയവുമായി മെരിലാൻഡ് തിരിച്ചു വരുന്നു. 4 പതിറ്റാണ്ടിന് ശേഷമുള്ള ഈ വരവ് മെരിലാൻഡ് കുടുംബത്തിലെ പുതിയ തലമുറയിലെ ഒരു കുമാരൻ നയിക്കുന്ന സംഭവമാണ്. സുബ്രഹ്മണ്യ മുതലാളിയുടെ കൊച്ചുമകൻ വിശാഖ് സുബ്രഹ്മണ്യം എന്ന 33കാരൻ അമരക്കാരനായി ഒരു മഹാപാരമ്പര്യം ഉയർത്തെഴുന്നേൽക്കുന്നു. സുബ്രഹ്മണ്യത്തിന്റെ ഇളയ മകനായ എസ് മുരുകന്റെ മകനാണ് വിശാഖ് സുബ്രഹ്മണ്യം. വിനീത് ശ്രീനിവാസനാണ് ഹൃദയം സംവിധാനം ചെയ്യുന്നത്. പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ, ദർശന രാജേന്ദ്രൻ, അജു വർഗീസ് തുടങ്ങിയ വലിയ താരനിരയുണ്ട്. എന്റെ രണ്ടാമത്തെ വീടാണ് മെരിലാൻഡ്. കുറെ നല്ല ചിത്രങ്ങൾ അവിടെയാണ് ചെയ്തത്. സ്റ്റുഡിയോ സംസ്കാരമൊക്കെ അവസാനിച്ചെങ്കിലും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് മെരിലാൻഡ് മാത്രമാണ്. അതൊരു ക്ഷേത്രമാണ്. മധു, ചലച്ചിത്ര നടൻ.
42 വർഷത്തിന് ശേഷമുള്ള ആദ്യ ചിത്രമാണിത്. 15 പാട്ടുകളുണ്ട്. കോവിഡ് നിയന്ത്രണം കഴിഞ്ഞാൽ തിയേറ്റർ റിലീസ് ഉണ്ടാകും. ആരോഗ്യ പ്രവർത്തകർക്കെതിരെ ആക്രമം, ഉടൻ നടപടി വേണം ഹൈക്കോടതി. കൊച്ചി. സംസ്ഥാനത്ത് ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെ ആക്രമണമുണ്ടായാൽ പോലീസ് ഉടൻ നടപടിയെടുക്കണമെന്നും എല്ലാ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർക്കും DGP ഇതിന് നിർദ്ദേശം നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. സ്വകാര്യ ആശുപത്രികളിലെ കോവിഡ് ചികിത്സാ നിരക്ക് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അസോസിയേഷൻ നൽകിയ റിവ്യൂ ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് ഡോക്ടർ കൗസർ ഇടപ്പകത്ത് എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. സുധർമ്മദാസിന് വനിതാ കമ്മീഷൻ ഫോട്ടോ പുരസ്കാരം. കൊച്ചി. ഏറ്റവും മികച്ച വാർത്താ ചിത്രത്തിനുള്ള കേരള വനിതാ കമ്മീഷന്റെ മാധ്യമ പുരസ്കാരത്തിന് കേരള കൗമുദി കൊച്ചി യൂണിറ്റിലെ ചീഫ് ഫോട്ടോഗ്രാഫർ NR സുധർമ്മദാസ് അർഹനായി. 20,000 രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന പുരസ്കാരം പിന്നീട് സമ്മാനിക്കും. CPI മുഖപത്രം ഗുരുനിന്ദ കാട്ടി എന്ന വിമർശനം KK ശിവരാമനെ താക്കീത് ചെയ്യും. തിരുവനന്തപുരം. ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനത്തിൽ പാർട്ടി മുഖപത്രം ഗുരുനിന്ദ കാട്ടിയെന്ന് ഫേസ്ബുക്കിൽ കുറിപ്പിട്ട CPI ഇടുക്കി ജില്ലാ സെക്രട്ടറി KK ശിവരാമനെ പാർട്ടി താക്കീത് ചെയ്യും. ഇന്ന് ചേരുന്ന CPI സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള വിശദീകരണം കൂടി കേട്ടാകും നടപടി. ഇന്നലെ ചേർന്ന CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം വിഷയം ചർച്ച ചെയ്തു. നാട്ടുകാര്യം. കപ്പലിനും വേണം പോലീസ് സ്റ്റേഷൻ. വർക്കല പ്രധാന വിനോദസഞ്ചാര മേഖലയായ കാപ്പിൽ കേന്ദ്രീകരിച്ച തീരദേശ പോലീസ് സ്റ്റേഷൻ വേണമെന്ന കാപ്പിൽ നിവാസികളുടെ ചിരകല ആവശ്യം നിറവേറ്റപ്പെടുന്നില്ല. കൊല്ലം തിരുവനന്തപുരം ജില്ലാതിർത്തി പങ്കിടുന്ന കാപ്പിൽ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ തടയുന്നതിന് ആവശ്യമായ പോലീസ് സംവിധാനം അപര്യാപ്തമാണ്. കാപ്പിൽ പാലത്തിന് എതിർവശം പരവൂർ പോലീസ് സ്റ്റേഷന്റെയും മറുവശം അയിരൂർ പോലീസ് സ്റ്റേഷന്റെയും അധികാര പരിധിയിലാണ്. പാലത്തിന്റെ അപ്പുറവും ഇപ്പുറവുമുള്ള പോലീസിന്റെ അധികാര പരിധി പലപ്പോഴും കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് തടസ്സം നേടുകയും ചെയ്യുന്നു. ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും കാപ്പിൽ തീരപ്രദേശത്ത് വർദ്ധിച്ചു വരികയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തീരത്തെത്തിയ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണും പണവും കവർന്നിരുന്നു. അതിനു മുമ്പ് മറ്റൊരു പെൺകുട്ടിയുടെ സ്വർണ്ണമാല ഊരിവാങ്ങിയ സംഭവമുണ്ടായി. അതിർക്കമത്തിനും പിടിച്ചുവരയ്ക്കും ഇരയായവർ പരാതി നൽകാത്തതിനാൽ ഇതൊന്നും പുറത്തറിയാതെ പോവുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമ്മയെയും മകനെയും കാപ്പിൽ തെക്കുംഭാഗം റോഡിൽ സദാചാര ഗുണ്ടചമഞ്ഞ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവമാണ് ഏറ്റവും ഒടുവിലത്തേത്. പരവൂർ പോലീസിന്റെയും അയിരൂർ പോലീസിന്റെയും അതിർത്തി പ്രദേശമായതിനാൽ രണ്ടു കൂട്ടരും സൗകര്യപൂർവ്വം ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. ജില്ലാ അതിർത്തിയായ കാപ്പിൽ പാലത്തിന് സമീപം പോലീസിന്റെ സാന്നിധ്യം അടിയന്തരമായി ഉറപ്പാക്കേണ്ടതുണ്ട്. ജനതാ ജംഗ്ഷൻ കടവുംകര റോഡ് സഞ്ചാരയോഗ്യമാക്കണം. കേന്ദ്ര സർക്കാരിനെതിരെ ജനകീയ പ്രതിഷേധം കടക്കാവൂരിൽ. അയിരൂർ MGM മോഡൽ സ്കൂൾ. അയിരൂർ MGM മോഡൽ സ്കൂളിലെ ഇൻവെസ്റ്റിച്ചർ സെറിമണിയിൽ വർക്കല DYSP എൻ ബാബുക്കുട്ടൻ മുഖ്യാതിഥിയായി. കർഷക സംഘം കൺവെൻഷനുകൾ. മുടപുരത്ത് വീട്ടമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. ചിറയും കീഴ്. വെള്ളം ചോദിച്ചെത്തിയ ശേഷം വീട്ടമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. അഴൂർ ചിലമ്പിൽ പറകോണം ചരുവിള വീട്ടിൽ അനീഷാണ് 24 അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ മാസം അഴൂർ മുട്ടപ്പലത്താണ് സംഭവം. വീട്ടിൽ വെള്ളം ചോദിച്ചെത്തിയ അനീഷ് 64-കാരിയായ വീട്ടമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിനു ശേഷം ഒളിയിൽ പോയ പ്രതിയെ വെമ്പായത്തിന് സമീപമുള്ള ഒളിത്താവളത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇനി ഒരാളും റോഡിലെ കുഴിയിൽ വീണ് പരലോകത്ത് പോകരുത്. ഇത് ബാബു അണ്ണന്റെ തീരുമാനം. വെമ്പായം. റോഡിൽ കുഴി കണ്ടാൽ ബാബു അടച്ചിരിക്കും, ഓടകൾ വൃത്തിയാക്കും. മഴക്കാലത്ത് കൊച്ചാലുമൂട് ചിറമുക്ക് റോഡിലൂടെ കുത്തിയൊലിക്കുന്ന വെള്ളം ഓടയിലേക്ക് വഴിമാറ്റിവിട്ടും. ഇതൊന്നും ബാബു ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്നതല്ല. നാട്ടുകാരുടെ ആരോഗ്യവും ആയുസ്സും മാത്രമാണ് ലക്ഷ്യം. റോഡിനിരുവശങ്ങളിലുമുള്ള പുല്ലുകളും കുറ്റിക്കാടുകളും വെട്ടി വൃത്തിയാക്കി നാടിനെ വൃത്തിയോടെ സംരക്ഷിക്കുന്ന കന്യാകുളങ്ങര സിയോൺ കുന്നിലെ CP ഹൌസിലെ പൊടിയൻ എന്നറിയപ്പെടുന്ന ബാബു 57 ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും താരമാണ്. വൃത്തിയാക്കലിന് കാരണം. ബാബു കുഴികൾ അടയ്ക്കുന്നതിന് ഒരു കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ബാബുവിന്റെ സഹോദരി വസന്ത വെഞ്ഞാറമൂട് വെച്ചുണ്ടായ അപകടത്തിൽ റോഡിലെ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്നു. സഹോദരിയെ ഏറെ സ്നേഹിച്ചിരുന്ന ബാബു ഇനി ഒരാൾക്കും ഇത്തരത്തിൽ ദുരന്തം സംഭവിച്ചുകൂടാ എന്ന് ചിന്തിച്ചാണ് റോഡിലെ കുഴികൾ അടയ്ക്കാനും ഓടകൾ വൃത്തിയാക്കാനും തുടങ്ങിയത്. പള്ളിക്കൽ ഫാർമേഴ്സ് ബാങ്ക് പകൽക്കുറി ശാഖ കല്ലമ്പലം. പ്രമുഖ സഹകരണ സ്ഥാപനമായ പള്ളിക്കൽ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ പകൽക്കുറി ശാഖയ്ക്ക് പുതിയ മന്ദിരം ഒരുങ്ങുന്നു. ശാഖാ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം കേരള ധാതു വികസന കോർപ്പറേഷൻ ചെയർമാൻ മടവൂർ അനിൽ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് നജീബ് ഹാഷിം അധ്യക്ഷത വഹിച്ചു. പെരുങ്കുഴി വലിയ തോപ്പ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. തച്ചങ്കോണം ഭദ്ര ഭുവനേശ്വരി ക്ഷേത്രം. BSNL ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിഷേധം.
ആറ്റിങ്ങൽ കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ CPM അവനവഞ്ചേരി BSNL ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചിറയങ്കീഴ് ബ്ലോക്കിൽ 199 പേർക്ക് കോവിഡ്. CPM ആറ്റിങ്ങൽ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചു. പ്രതിഭാ സംഗമവും ആദരിക്കലും ഇന്ന്. ചിറയങ്കീഴ് ഗ്രാമപഞ്ചായത്തിൽ SSLC +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും സംസ്ഥാന സർക്കാരിന്റെ അധ്യാപക പുരസ്കാരം നേടിയ കെ സന്തോഷ് കുമാറിനെയും ചിറയങ്കീഴ് ഗ്രാമപഞ്ചായത്ത് ഇന്ന് രാവിലെ 11 ആദരിക്കും. ഗണേശോത്സവം, മിഴിതുറക്കൽ ചടങ്ങ് ആറ്റിങ്ങൽ, ജനകീയ പ്രതിഷേധം വർക്കല, സ്ത്രീധന നിരോധനം വെബിനാർ വർക്കല, ജയപ്രകാശ് നാരായൺ സെന്റർ മുടപുരം, വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലുള്ള തോന്നക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തനം ഉടൻ ആരംഭിക്കണമെന്ന് ജയപ്രകാശ് നാരായൺ സെന്റർ സംസ്ഥാന കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. അഴൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അഴൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം. ചാത്തൻപുറ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം 10 രാവിലെ 8 മുതൽ. $3 crore ഹാഷിഷുമായി ആന്ധ്ര സ്വദേശിനികൾ പിടിയിൽ. പുനലൂർ അന്താരാഷ്ട്ര വിപണിയിൽ $3 crore മൂല്യമുള്ള 1.2 kilo ഹാഷിഷുമായി ആന്ധ്ര സ്വദേശികളായ രണ്ട് യുവതികളെ എക്സൈസ് ഷാഡോ ടീം പിടികൂടി. പുനലൂർ ശ്രീരാമപുരം മാർക്കറ്റിനടുത്തുള്ള പഴയ റെയിൽവേ ഗേറ്റിന് സമീപത്തു നിന്നാണ് വിശാഖപട്ടണം സ്വദേശികളായ പിങ്കി ഈശ്വര്യമ്മ 35, കോട എൽസകുമാരി 23 എന്നിവർ പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് സ്ഥിരമായി ആശിഷ് എത്തിക്കാനുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുനലൂർ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ബുധനാഴ്ച വൈകിട്ടോടെ ഇവർ പിടിയിലായത്. എല്ലാ ട്രെയിനുകളും എക്സൈസിന്റെ ഷാഡോ സംഘം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആശിഷ് ദേഹത്തൊളിപ്പിച്ച ചെന്നൈ പാലക്കാട് ട്രെയിനിൽ വന്ന യുവതികൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഇത് ബാഗിലേക്ക് മാറ്റി. തുടർന്ന് ബസ് മാർഗം പുനലൂരിൽ എത്തിയപ്പോഴാണ് ഷാഡോ ടീം പിടികൂടിയത് എന്ന് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ റോബർട്ട്, ഡെപ്യൂട്ടി കമ്മീഷണർ ബി സുരേഷ് എന്നിവർ അറിയിച്ചു. ഇടപാടുകാർ കോളേജ് വിദ്യാർത്ഥികൾ. കോളേജ് വിദ്യാർത്ഥികളെ ഉപയോഗിച്ചാണ് ഹാഷിഷ് വിപണനം നടത്തുന്നത്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള 1 racket ഹാഷിഷ് കടത്തിന് പിന്നിലുണ്ടെന്നും അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചു. 60 kiloയിൽ കൂടുതൽ കഞ്ചാവ് ഉപയോഗിച്ച് മാത്രമേ ഇത്രയും വീര്യമുള്ള ഹാഷിഷ് നിർമ്മിക്കാനാവൂ. 10 മുതൽ 20 വരെ തടവും 2 lakh rupees പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് പുനലൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ സുദേവൻ, അഞ്ചൽ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ബിജു എൻ ബേബി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ആത്മീയതയും ദേശീയതയും ഒത്തുചേർന്ന ഗണേശോത്സവം. മണ്ണിൽ തീർത്ത ഗണപതി വിഗ്രഹം 9 വീടുകളിലോ സ്ഥാപനങ്ങളിലോ വെച്ച് പൂജിച്ചാൽ ഓരോ ദിവസവും ഓരോ അസുരന്മാരെ ഭഗവാൻ ആവാഹിക്കും. ആണിരോഗത്തിന്റെ വേദനയിൽ നിന്ന് മോചനം ആത്മാ കെയറിലൂടെ. 5 വർഷത്തിനുള്ളിൽ സംസ്ഥാനം മാലിന്യമുക്തമാക്കും മന്ത്രി MV ഗോവിന്ദൻ. തിരുവനന്തപുരം 5 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി MV ഗോവിന്ദൻ പറഞ്ഞു. തിരുവനന്തപുരം നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മെഡിക്കൽ കോളേജ് സിവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെത്തുന്നവരുടെ പ്രധാന പരാതി മാലിന്യ സംസ്കരണത്തിലെ അപര്യാപ്തതയുമായി ബന്ധപ്പെട്ടാണ്. ഇത് പരിഹരിക്കാൻ ശാസ്ത്രീയ നിലപാടിൽ ഊന്നിയുള്ള പദ്ധതികൾ തയ്യാറാക്കണം, ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് കൃത്യമായ ആസൂത്രണത്തോടെ നടപ്പാക്കണമെന്നും മന്ത്രി പറഞ്ഞു. CPM ജനകീയ പ്രതിഷേധം തിരുവനന്തപുരത്ത്. ഇന്ന് വിനായക ചതുർത്ഥി. മഹാമാരിക്കാലത്ത് രോഗികൾക്ക് ആശ്രമമായി ഒരു മഹാഗണപതി. രാജ്യത്തെ മികച്ച കലാലയം 25th തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജും കോഴിക്കോട് NITയും. കേരള MG സർവകലാശാലകൾ ആദ്യ 31 മികച്ച വിദ്യാഭ്യാസ സ്ഥാപനം തമിഴ്നാട് NIT. ന്യൂഡൽഹി. രാജ്യത്തെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ റാങ്കിംഗിൽ NIRF എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ കോഴിക്കോട് NITയും ആർട്സ് വിഭാഗത്തിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജും 25th സ്ഥാനത്ത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ തിരുവനന്തപുരം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പേസ് സയൻസ് 40th റാങ്കും തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് 95th റാങ്കും നേടി. ആർട്സ് വിഭാഗത്തിൽ തിരുവനന്തപുരം മാറിവാനിയസ് ഉൾപ്പെടെ 21 കലാലയങ്ങളാണ് കേരളത്തിൽ നിന്ന് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ് റാങ്ക് പട്ടിക പുറത്തുവിട്ടത്. മികച്ച ആർട്സ് കോളേജുകൾ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി 25, രാജഗിരി സോഷ്യൽ സയൻസ് 31, മാറിവാനിയോസ് 44, എറണാകുളം സെന്റ് തെരേസാസ് 45, തിരുവനന്തപുരം ഗവൺമെന്റ് വനിത 46, തേവര സേക്രഡ് ഹാർട്ട് 63, സെന്റ് തോമസ് തൃശൂർ 64, കോഴിക്കോട് സെന്റ് ജോസഫ് 69, കോഴിക്കോട് ഫാറൂഖ് 73, SB ചങ്ങനാശ്ശേരി 79. ദേശീയ റാങ്കിംഗ് കേരളത്തിൽ 1st. കേരള സർവകലാശാല നേട്ടം തുടർച്ചയായ 6th തവണ. ഉന്നത വിദ്യാഭ്യാസ പരിഷ്കാരത്തിന് 3 സമിതികൾ.
കോളേജുകളിൽ ക്ലാസ് ഒന്നിടവിട്ട ദിവസം തിരുവനന്തപുരം ഒക്ടോബർ 4 മുതൽ തുറക്കുന്ന സംസ്ഥാനത്തെ കോളേജുകളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ക്ലാസുകൾ നടത്തുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അവസാന വർഷ വിദ്യാർത്ഥികളിൽ പകുതി വീതം പേർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാം. എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുറക്കും. വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളും ആരംഭിക്കും. കോവിഡ് മൂലം ക്ലാസുകളിൽ പങ്കെടുക്കാനാവാത്തവർക്ക് ഓൺലൈൻ ക്ലാസ് തുടരും. സ്ഥാപനങ്ങളിൽ അധ്യാപകർക്കും കുട്ടികൾക്കുമായി വാക്സിനേഷൻ ക്യാമ്പുകൾ നടത്തും. 9.55 ലക്ഷം വാക്സിൻ ലഭ്യമായി. പി തിലോത്തമനെ ശ്രീചിത്രയിൽ പ്രവേശിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുൻമന്ത്രി പി തിലോത്തമനെ തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാവിലെ 5:00 പ്രത്യേകം സജ്ജീകരിച്ച ആംബുലൻസിലാണ് കൊണ്ടുപോയത്. എയ്ഡൽ സ്കൂൾ ജീവനക്കാർക്കും ഇ സർവീസ് ബുക്ക്. സർക്കാർ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയ ഇ സർവീസ് ബുക്ക് എയ്ഡൽ സ്കൂളുകളിലെ അധ്യാപക അനധ്യാപക ജീവനക്കാർക്കും ബാധകമാക്കി ധനവകുപ്പ് ഉത്തരവിറക്കി. ഈ വർഷം സർവീസിൽ പ്രവേശിച്ചവർക്ക് ഇ സർവീസ് ബുക്കായിരിക്കും ഉണ്ടാവുക. മറ്റുള്ളവരുടെ വിവരങ്ങൾ അടുത്ത വർഷം ഡിസംബറിന് മുമ്പായി ഇ സർവീസ് ബുക്കിലേക്ക് മാറ്റും. എന്നാൽ 2021 ഡിസംബറിന് മുമ്പ് വിരമിക്കുന്നവർക്ക് ഇത് ബാധകമല്ല. സർവകലാശാലകളിൽ വാക്സിനേഷൻ. കോളേജ് വിദ്യാർത്ഥികളുടെ വാക്സിനേഷൻ ആരോഗ്യവകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. വാക്സിൻ എടുക്കാത്ത അധ്യാപകരുൾപ്പെടെയുള്ളവരുടെ കണക്കെടുത്ത് അതത് സർവകലാശാലകളിൽ വാക്സിനേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ഈ മാസം 30 18 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആദ്യ ഡോസ് നൽകും. 77%ത്തിലധികം പേർ ആദ്യ ഡോസ് വാക്സിൻ എടുത്തതായും മന്ത്രി വ്യക്തമാക്കി. ഒറ്റഡോക്സ് വാക്സിൻ 96.6% മരണം തടയും. കോവിഡ് വാക്സിന്റെ ആദ്യ ഡോസ് മരണം തടയുന്നതിന് 96.6% ഫലപ്രദമാണെന്ന് ICMR ഡയറക്ടർ ജനറൽ ഡോക്ടർ ബൽറാം ഭാർഗവ പറഞ്ഞു. രണ്ടാം ഡോസ് മരണം തടയുന്നതിന് 97.5% ഫലപ്രദമാണ്. ഏപ്രിൽ മെയ് മാസത്തിലെ കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ ഉണ്ടായ മിക്ക മരണങ്ങളും വാക്സിൻ എടുക്കാത്തതുകൊണ്ടാണ്. രാജ്യത്ത് രോഗം പടരാതിരിക്കാൻ ആഘോഷങ്ങൾ ചുരുക്കേണ്ടി വരും. ഉത്തരവാദിത്വമുള്ള യാത്രകൾ ജനങ്ങൾ പരിശീലിക്കണം. പോംവഴി മുന്നിൽ ജീവിതം വിലപ്പെട്ടത്. ഇന്ന് ആത്മഹത്യാ പ്രതിരോധ ദിനം. പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു മറുവശമുണ്ട്. പോംവഴി എന്ന ഒറ്റമൂലി അതോർക്കാതെ ഒരു നിമിഷം മനസ്സിനെ അസ്വസ്ഥമാക്കിയാൽ കൈവിടുക ഒരു ജീവിതമാകും. അതുതന്നെയാണ് പ്രതിവർഷം ശരാശരി 8,500 പേർ ആത്മഹത്യ ചെയ്യുന്ന സംസ്ഥാനമായി കേരളത്തെ മാറ്റിയതും. നിരാശയും ഒറ്റപ്പെടലുമാണ് ഭൂരിഭാഗം പേരെയും ആത്മഹത്യയുടെ വഴിയിലേക്ക് തള്ളിവിടുന്നതെന്ന് മാനസികാരോഗ്യ വിദഗ്ധരും പറയുന്നു. മാനസിക സമ്മർദ്ദമുള്ളവർ തങ്ങളുടെ പ്രശ്നം തുറന്നു പറയുന്നതും സമൂഹം അവരെ കേൾക്കുകയും ചെയ്താൽ ആത്മഹത്യ ഒരു പരിധിവരെ ഒഴിവാകും. കേരളത്തിൽ ഓരോ വർഷവും നടക്കുന്ന ആത്മഹത്യകളേക്കാൾ 15 മടങ്ങ് ആത്മഹത്യാ ശ്രമങ്ങൾ ഓരോ വർഷവും നടക്കുന്നുണ്ടെന്ന് സൈക്യാട്രിസ്റ്റ് ഡോക്ടർ അരുൺ ബി നായർ ചൂണ്ടിക്കാട്ടുന്നു. ആത്മഹത്യയ്ക്ക് പല കാരണം. മദ്യാസക്തി, ലഹരി മരുന്നുകളുടെ ഉപയോഗം, ഉന്മാദ വിഷാദ രോഗം, ചിത്തഭ്രമം, സംശയരോഗം, വൈകാരിക അസ്ഥിരതയുള്ള വ്യക്തിത്വ വൈകല്യങ്ങൾ, സൈബർ ലോകത്തെ അടിമപ്പെടൽ. നിന്നോടൊപ്പം ഞങ്ങളുമുണ്ട്. മാനസിക സമ്മർദ്ദമുണ്ടായാൽ ഒരാളോടെങ്കിലും തുറന്നു പറയുക. നിന്നോടൊപ്പം ഞങ്ങളുണ്ട് എന്ന തോന്നൽ സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തിക്ക് നൽകണം. പ്രയാസമനുഭവിക്കുന്ന വ്യക്തിയെ സമീപിച്ച് പ്രശ്നം എന്താണെന്ന് അറിയുക. അയാൾ പറയുന്നത് പൂർണ്ണമായി കേൾക്കണം. പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കുകയോ പരിഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. ആശ്വസിപ്പിക്കണം. തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ മാറ്റണം. മാറ്റമില്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ സമീപിക്കണം. 1,00,000 വരെയുള്ള വായ്പയ്ക്ക് ഈട് ഒഴിവാക്കണമെന്ന് കേരളം. തിരുവനന്തപുരം കിസാൻ ക്രെഡിറ്റ് കാർഡ് പ്രകാരം 1,00,000 വരെയുള്ള വായ്പകൾ ബാങ്കുകൾക്ക് ഈട് നൽകേണ്ടതില്ലെന്ന കേന്ദ്ര മാർഗനിർദ്ദേശം കർശനമായി നടപ്പാക്കണമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമർ വിളിച്ചു ചേർത്ത പദ്ധതി അവലോകന യോഗത്തിൽ സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദ് ആവശ്യപ്പെട്ടു. ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ രൂപീകരിക്കുമ്പോൾ ക്രെഡിറ്റ് ഗ്യാരണ്ടി കവറേജ് ലഭ്യമാക്കണം. പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾക്ക് 1% പലിശയ്ക്കുള്ള നബാർഡ് വായ്പ FPOകൾക്കും നൽകണം. പ്രാഥമിക കാർഷികോൽപ്പന്ന സംസ്കരണ യൂണിറ്റുകൾക്കുള്ള വായ്പ പലിശ ഇളവ് മൂല്യവർദ്ധിത ഉൽപ്പന്ന യൂണിറ്റുകൾക്ക് ലഭ്യമാക്കണം. ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്തതിൽ പ്രതിഷേധം. ശമ്പള പരിഷ്കരണ ഉത്തരവിറങ്ങി 1 കഴിഞ്ഞിട്ടും നടപ്പാക്കാത്തതിനാൽ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് അധ്യാപകർ. നോക്കുകൂലി തൊഴിൽ തർക്കമല്ല പിടിച്ചുപറി മന്ത്രി പി രാജീവ്. പരമാവധി സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കും മുഖ്യമന്ത്രി. 7 ഡിജിറ്റൽ സേവനങ്ങൾ നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ച സേവനങ്ങൾ: ഭൂനികുതി അടയ്ക്കാനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ, തണ്ടപ്പേർ അക്കൗണ്ട്, അടിസ്ഥാന ഭൂനികുതി രജിസ്റ്റർ എന്നിവയുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തീകരണം, FMB സ്കെച്ച്, തണ്ടപ്പേർ അക്കൗണ്ടന്റ്, ലൊക്കേഷൻ സ്കെച്ച് എന്നിവ ഓൺലൈനായി നൽകാനുള്ള മോഡ്യൂൾ, ഭൂമി തരമാറ്റത്തിനുള്ള അപേക്ഷ സ്വീകരിക്കാനുള്ള ഓൺലൈൻ മോഡ്യൂൾ, 1,666 വില്ലേജ് ഓഫീസുകളുടെയും വെബ്സൈറ്റ്,
നവീകരിച്ച ഇ പേയ്മെന്റ് പോർട്ടൽ, സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ മോഡ്യൂൾ, കോവിഡ് മരണങ്ങളിൽ 90% വാക്സിൻ എടുക്കാത്തവർ. തിരുവനന്തപുരം, കോവിഡിനെ പ്രതിരോധിക്കാൻ വാക്സിനുകൾ ഫലപ്രദമാണെന്നും മരണം തടയുമെന്നും ആരോഗ്യവകുപ്പിന്റെ പഠന റിപ്പോർട്ട്. സംസ്ഥാനത്തുണ്ടായ കോവിഡ് മരണങ്ങളിൽ 90% വാക്സിൻ എടുക്കാത്തവരാണെന്ന കണ്ടെത്തലിനെ തുടർന്നാണിത്. ജൂൺ 18 മുതൽ സെപ്റ്റംബർ 3 വരെ സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരിൽ നടത്തിയ പഠനമാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇക്കാലയളവിൽ മരിച്ച 9195 പേരിൽ 905 പേർ 9.84% മാത്രമാണ് വാക്സിൻ എടുത്തിരുന്നത്. 8290 പേർ ഒരു ഡോസ് പോലും സ്വീകരിക്കാത്തവരാണ്. റോഡ് പൊളിക്കലും ജനങ്ങളുടെ ദുരിതവും. ഒരു നിശ്ചയമില്ല ഒന്നിനും എന്ന മഹാകവിയുടെ വരികൾ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നത് നമ്മുടെ റോഡുകളുടെ കാര്യത്തിലാണ്. അപ്പൊ ഇന്നത്തെ എഡിറ്റോറിന്റെ പ്രതിപാദ്യ വിഷയം റോഡ് പൊളിക്കലും ജനങ്ങളുടെ ദുരിതവും. റോഡ് പൊളിച്ചിടുക, ജനങ്ങളെ ദുരിതത്തിലാക്കുക, അതിനെക്കുറിച്ചാണ് ആദ്യത്തെ എഡിറ്റോറിയൽ പ്രതിപാദിക്കുന്നത്. ട്രെയിൻ വൈകിയാൽ നഷ്ടപരിഹാരം. രണ്ടാമത്തെ എഡിറ്റോറിയൽ ട്രെയിൻ വൈകിയാൽ നഷ്ടപരിഹാരം കഴിഞ്ഞ ദിവസത്തെ വാർത്തയിലും മറ്റും വിശദമായി പറഞ്ഞതാണ്. മുംബൈയിൽ നിന്ന് ജമ്മുകാശ്മീരിലേക്ക് പോയ ഒരു വ്യക്തിക്ക് ഉപഭോക്തൃ കോടതി ട്രെയിൻ വൈകി, അടുത്ത ഫ്ലൈറ്റ് നഷ്ടപ്പെട്ടതിനാൽ നഷ്ടപരിഹാരം കൊടുക്കാൻ ഉപഭോക്തൃ കോടതി വിധിച്ചിരുന്നു. അതിനോടനുബന്ധിച്ച് ഹൈക്കോടതിയും കാര്യങ്ങൾ പറഞ്ഞ് അതിനെക്കുറിച്ചുള്ള എഡിറ്റോറിയലാണ് രണ്ടാമത്തേത്. വിഘ്നമകറ്റുന്ന വിനായക ചതുർത്ഥി. കൃഷ്ണ ചതുർത്ഥി നാളിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനാദികൾക്കു ശേഷം വൃതാരംഭം നടത്തണം. സന്ധ്യാവന്ദനാദികൾക്കു ശേഷം ശ്രീഗണേശന്റെ മണ്ണുകൊണ്ടുള്ള വിഗ്രഹം ഉണ്ടാക്കി ശുദ്ധമായ മണ്ഡപത്തിൽ ആചാരനിഷ്ഠമായി ഭക്തചിത്തരായി പ്രതിഷ്ഠിക്കുന്നു. അലങ്കരിച്ച മണ്ഡപത്തിൽ ക്ഷേത്രാചാര സമാനമായ പൂജയും ആരാധനയും നടത്തുന്നു. പഞ്ചമി ദിനമായ അടുത്ത ദിവസം ചന്ദ്രദർശനം നടത്തി സമ്പൂർണ്ണ പൂജ ചെയ്യുന്നു. അമ്പലപ്പുഴ രാജഗോപാൽ എഴുതിയ ഒരു ലേഖനമാണ്, അതിന്റെ ഒരു ഹൈലൈറ്റാണ് വായിച്ചത്. വിവാഹമോചനം എന്തുകൊണ്ട്, പ്രൊഫസർ വി രമണൻ എഴുതിയ ഒന്നാണ്. വിവാഹമോചനം എന്തുകൊണ്ട്, വഞ്ചനയും സംശയവും ഇല്ലാതായാൽ ദാമ്പത്യ ജീവിതം സുദൃഢമാകും. എനിക്ക് നീയും നിനക്ക് ഞാനും എന്ന ബോധത്തിൽ ജീവിതം ലഹരിയാകും. കുടുംബജീവിതത്തിൽ സന്തോഷം തിരയടിക്കും. എൻ്റെ ഹൈലൈറ്റാണ് വായിച്ചത്, പ്രൊഫസർ വി രമണൻ എഴുതിയതാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് അരുളിയ വിശ്വമഹാഗുരുവിന്റെ നാടാണിത്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും മനുഷ്യജീവിതം സ്വപ്നതുല്യമാക്കിയിരിക്കുന്നു. പഴയ സമവാക്യങ്ങൾ പലതും പൊളിച്ചെഴുതപ്പെട്ടിരിക്കുന്നു. സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന പുത്തൻ സമവാക്യം അതിന്റെ ഭാഗമാണ്. പക്ഷേ അതിന് അനുബന്ധമായി ആവശ്യം മാറേണ്ട പലതും മാറാതെ കട്ടയായി തന്നെ നിലനിൽക്കുന്നു. എന്തുകൊണ്ട്, ഇതാണ് പ്രതിപാദ്യ വിഷയം. കാര്യങ്ങൾ വിശദീകരിച്ചു പോകുന്നു. അതിന്റെ ഹൈലൈറ്റാണ് വഞ്ചനയും സംശയവും ഇല്ലാതാക്കിയാൽ ദാമ്പത്യം സുദൃഢമാകും. പറക്കാൻ കൊള്ളയടി വലഞ്ഞ് പ്രവാസി ലോകം. വിമാനയാത്രാ നിരക്ക് കൂട്ടിയത് 5.5 ലേറെ. മർമ്മമറിഞ്ഞുള്ള പകൽക്കൊള്ള. കൂടുതൽ യാത്രക്കാരുള്ള ഇടങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കൂട്ടുക എന്ന തന്ത്രമാണ് എയർ ഇന്ത്യ അടക്കമുള്ള വിമാന കമ്പനികൾ സ്വീകരിക്കുന്നത്. നേരത്തെ സൗദിയിലേക്ക് 60,000 രൂപയ്ക്ക് മുകളിൽ ടിക്കറ്റ് വില ഈടാക്കിയപ്പോൾ യാത്രക്കാർ കുറഞ്ഞിരുന്നു. ഇപ്പോൾ 21,000 രൂപയ്ക്കും ടിക്കറ്റുണ്ട്. സൗദിയിൽ നിന്ന് നാട്ടിലേക്കുള്ളവരുടെ എണ്ണം കൂടിയതോടെ കേരളത്തിലേക്കുള്ള യാത്രയ്ക്ക് 20,000 രൂപ നൽകണം. യാത്രക്കാർ കുറഞ്ഞതോ ഇവിടെ ദുബായ് അബുദാബി റൂട്ടിൽ ടിക്കറ്റ് നിരക്ക് കുറയുന്നുണ്ട്. നേരത്തെ 40,000 രൂപ വരെ ഈടാക്കിയിരുന്ന എയർ ഇന്ത്യ ഇപ്പോഴത് 24,000 രൂപയാക്കി. സ്വകാര്യ വിമാനങ്ങളിലെ നിരക്ക്. സെപ്റ്റംബർ 14 വരെയുള്ള നിരക്ക്. കോഴിക്കോട് ദോഹ 38,000, കൊച്ചി ദുബായ് 45,000, കൊച്ചി അബുദാബി 55,000, കൊച്ചി ബഹ്റൈൻ 47,000, കോഴിക്കോട് സലാല 60,000. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വേണമെന്ന് ചെന്നിത്തല. നിയമസഭാ കയ്യാങ്കളി കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വേണമെന്ന ആവശ്യമായി മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് പറഞ്ഞു. നിയമസഭയിലെ അതിക്രമം പ്രത്യേക പ്രോസിക്യൂട്ടർ വേണ്ടെന്ന് കോടതി. ചെന്നിത്തലയുടെ ആവശ്യം തള്ളി. ഒ ടി സി ഉൽപ്പന്നങ്ങളുമായി കോട്ടക്കൽ ആരിവത്യശാല. ഇന്ത്യയോട് ബൈ പറയാൻ ഫോർഡ്. പ്ലാന്റുകൾ പൂട്ടും, വിൽപ്പന തൽക്കാലം തുടരും. 4,000 പേരുടെ തൊഴിൽ തുലാസിൽ. അമേരിക്കൻ വാഹന നിർമ്മാതാക്കളായ ഫോർഡ് ഇന്ത്യ വിടുന്നു. ആദ്യപടിയായി ഫാക്ടറികൾ അടയ്ക്കും. ഡീലർഷിപ്പുകളിലുള്ള വാഹനങ്ങളുടെ വിൽപ്പന സ്റ്റോക്ക് തീരും വരെ തുടരും. പിന്നീട് ഏതാനും മോഡലുകളുടെ മസ്റ്റാങ്, കൂപ്പെ, മാക്കി എന്നിവ ഇറക്കുമതി ചെയ്തുള്ള വിൽപ്പനയിലേക്ക് പ്രവർത്തനം ചുരുക്കും. സുഗന്ധവ്യഞ്ജന മേഖലയിലെ പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കും. സ്പൈസസ് ബോർഡ് ചെയർമാനായി എ ജി തങ്കപ്പൻ ചുമതലയേറ്റു. സ്വർണ്ണ വ്യാപാര മേഖല സർക്കാരിനെ പിന്തുണയ്ക്കുന്നത് ദുരൂഹം. AKG SMA. ഗോൾവാൾക്കറും സവർക്കറും കണ്ണൂർ യൂണിവേഴ്സിറ്റി സിലബസിൽ. രാഷ്ട്രീയ ആരോപണമാണിത്. വലതുപക്ഷ പദ്ധതികളും ഉൾക്കൊള്ളുന്ന നവീന സമീപനമാണ് സിലബസിൽ അവലംബിച്ചത്. ഇവയൊന്നും നിരോധിച്ച പുസ്തകങ്ങളല്ല. ഇവരുടെ ഗ്രന്ഥങ്ങൾ മിക്ക സർവകലാശാലകളുടെയും പൊളിറ്റിക്കൽ സയൻസ് സിലബസിലുണ്ട്.
നീറ്റ് പി ജി പരീക്ഷാ കേന്ദ്രം മാറ്റാൻ ഓപ്ഷൻ നൽകില്ല. കേരള സർവകലാശാല പരീക്ഷാഫലം, പ്രാക്ടിക്കൽ പരീക്ഷാ ഫീസ്. കേരള സർവകലാശാല വിദൂര വിദ്യാഭ്യാസ പഠന കേന്ദ്രം നടത്തിയ 3-4 സെമസ്റ്റർ എം എസ് സി കമ്പ്യൂട്ടർ സയൻസ് എസ് ടി 2018 അഡ്മിഷൻ റെഗുലർ ആൻഡ് 2017 അഡ്മിഷൻ സപ്ലിമെന്ററി ഡിസംബർ 2020 പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ചു. വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ. ശബരിമല വെർച്വൽ ക്യൂ ദർശനത്തിന് ഫീസ് ഈടാക്കാൻ ആലോചന. ഡി ജി പിയുടെ അദാലത്തിൽ 36 പരാതികൾ. നിർമ്മാണ കരാർ നിരക്ക് വർധന പുനഃസ്ഥാപിച്ചു. മുട്ടിൽ മരമുറി കേസ്. നിയമോപദേശത്തിനുള്ള റേഞ്ച് ഓഫീസറുടെ കത്ത് എ ജി മടക്കി. ഡോക്ടറുടെ 52 ലക്ഷം തട്ടിയ 5 സംഘം അറസ്റ്റിൽ. കൊച്ചി. കേരളത്തിൽ പുതുതായി ആരംഭിക്കുന്ന മെഡിക്കൽ സംരംഭത്തിൽ പ്രമുഖ വ്യവസായി 750 കോടി രൂപ നിക്ഷേപിക്കുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഡോക്ടറുടെ പക്കൽ നിന്ന് 52 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ സ്വദേശികളായ റുവൈസ്, ഇല്യാസ്, അസീൽ, കോട്ടയം സ്വദേശികളായ സനൂപ്, അലിയാർ, ഫൈസൽ എന്നിവരെയാണ് എറണാകുളം നോർത്ത് എസ് ഐ സിബി ടോം, എസ് ഐ അജയ്കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ദേശാഭിമാനി റോഡിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിലെ ഡോക്ടറിൽ നിന്നാണ് പണം തട്ടിയത്. മെഡിക്കൽ സംരംഭത്തിൽ രോഗികളുടെ വിവരങ്ങൾ അടങ്ങിയ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാകുമെന്നും ഇതിന് 10 കോടി വില വരുമെന്നുമാണ് പ്രതികൾ ഡോക്ടറോട് പറഞ്ഞിരുന്നത്. സോഫ്റ്റ്വെയർ വാങ്ങാൻ തങ്ങൾ 9.48 കോടി രൂപ നിക്ഷേപിച്ചതിന്റെ രേഖകളും ഡോക്ടറെ കാണിച്ചു. ബാക്കി 52 ലക്ഷം നൽകിയാൽ 750 കോടിയുടെ 10% ഡോക്ടർക്ക് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഡോക്ടറിൽ നിന്ന് പണം വാങ്ങിയ ഇവർ പിന്നീട് ബന്ധപ്പെടാതിരുന്നതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. കരുവണ്ണൂർ തട്ടിപ്പ്. 4 പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ആളൂർ പീഡനം. പ്രതി ജോൺസന്റെ അറസ്റ്റ് തടഞ്ഞ് സുപ്രീംകോടതി. സുഹൃത്ത് പീഡനത്തിനിരയായെന്ന ഒളിമ്പ്യൻ മയൂക്ക ജോണിയുടെ പരാതിയിലെ പ്രതി ചുങ്കത്ത് ജോൺസന്റെ അറസ്റ്റ് സുപ്രീംകോടതി തടഞ്ഞു. അഗ്രികൾച്ചറൽ ഓഫീസേഴ്സ് സമ്മേളനം ആരംഭിച്ചു തിരുവനന്തപുരം. ഓൺലൈൻ മദ്യം 23 ദിവസം 23.14 ലക്ഷത്തിന്റെ കച്ചവടം. വെബ്കോയുടെ ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്ക് പ്രിയമേറുന്നു. ആഗസ്റ്റ് 16 ആരംഭിച്ച് 23 ദിവസം പിന്നിടുമ്പോൾ 23.14 ലക്ഷം രൂപയുടെ മദ്യം ഇങ്ങനെ വിറ്റു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയുടെ വിമർശനത്തിന് പിന്നാലെയാണ് ഓൺലൈൻ വിൽപ്പന പദ്ധതിക്ക് തുടക്കമിട്ടത്. എല്ലാ ജില്ലകളിലും ഇത് നടപ്പായിട്ടില്ല. ദേശീയ തലത്തിൽ റാങ്കുകൾ വാരിക്കൂട്ടി. തലസ്ഥാനത്തെ കോളേജുകൾ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ തലസ്ഥാനം. ആദ്യ 100 തലസ്ഥാനത്തെ 3 കോളേജുകൾ. സിഇടിക്കും ശ്രീചിത്തയ്ക്കും 11 റാങ്ക്. അഭിമാന ഗോപുരമായി യൂണിവേഴ്സിറ്റി കോളേജ്. സൂര്യഗായത്രിയുടെ കൊലപാതകം തെളിവെടുപ്പ് പൂർത്തിയായി. നെടുമങ്ങാട്. ലോട്ടറി കച്ചവടക്കാരിയായ ഉഴപ്പകോണം തടത്തരികത്ത് വീട്ടിൽ സൂര്യഗായത്രിയെ 20, പട്ടാപ്പകൾ വീട്ടിൽ അതിക്രമിച്ചു കയറി കുത്തിക്കൊന്ന കേസിൽ തെളിവെടുപ്പ് പൂർത്തിയായി. തൊഴിലാളിയെ കുത്തിക്കൊന്ന കേസ് കൊലയ്ക്ക് കാരണം വാക്കുതർക്കം. തിരുവനന്തപുരം. INDOC തൊഴിലാളി സതീഷ് കുമാറിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ 2 പേരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. കുപ്രസിദ്ധ ഗൂണ്ട ആറ്റുകാൽ പാടശ്ശേരി കിഴങ്ങ് വിള വീട്ടിൽ ചാത്തൻ സജീവ് എന്ന സജീവ് 38, നെടുങ്കാട് കീഴേമങ്ങാട്ടുകോണം ജയശ്രീ ഭവനിൽ ഫൈൽ കണ്ണൻ എന്ന ജയശങ്കർ 38 എന്നിവരെയാണ് ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്വാറന്റൈൻ ലംഘനം. 15 പേർക്കെതിരെ കേസെടുത്തു. ഉള്ളൂരിലെ മോഷണ പരമ്പര പ്രതിയെ പിടികൂടാനാവാതെ പോലീസ്. അന്വേഷണം ഊർജിതമെന്ന് പോലീസ്. ഡൽഹി മെട്രോ കേസ്. അനിൽ അംബാനിക്ക് ജയം. 4,648.9 കോടി നഷ്ടപരിഹാരം. ഡൽഹി മെട്രോയുമായി 4 വർഷമായി നിലനിന്നിരുന്ന തർക്ക പരിഹാരം കേസിൽ അനിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന് സുപ്രീംകോടതിയുടെ അനുകൂല വിധി. ഡൽഹി മെട്രോ നഷ്ടപരിഹാരമായി പലിശയടക്കം 4,648.9 കോടി രൂപ, $632 മില്യൺ റിലയൻസിന് നൽകണമെന്ന് ജസ്റ്റിസ് എൽ നാഗേശ്വര റാവു ഉൾപ്പെട്ട ബെഞ്ച് ഉത്തരവിട്ടു. രാജ്യത്തെ ആദ്യ സ്വകാര്യ മെട്രോ ട്രെയിൻ ആയി ഡൽഹി മെട്രോ റെയിലിനെ DMRC പ്രവർത്തിപ്പിക്കുന്നതിനുള്ള കരാറിൽ 2008 റിലയൻസ് ഒപ്പുവെച്ചത്. 2038 വരെ നടത്തിപ്പിനുള്ള അവകാശമായിരുന്നു പ്രധാന വ്യവസ്ഥ. ഫീസിനത്തിലും നടത്തിപ്പുമായും സംബന്ധപ്പെട്ട് 2012 ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് എയർപോർട്ട് മെട്രോ പദ്ധതി നിർത്തിവച്ചു. ഡൽഹി മെട്രോ വ്യവസ്ഥകൾ ലംഘിച്ചെന്നാരോപിച്ച് 2017 അനിൽ സുപ്രീംകോടതിയെ സമീപിച്ചു. കരാർ റദ്ദാക്കിയത് മൂലമുണ്ടായ നഷ്ടത്തിന് പരിഹാരം ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടു. DMRCയുടെ വാദങ്ങൾ തള്ളിയ കോടതി റിലയൻസിന് പലിശയടക്കമുള്ള നഷ്ടപരിഹാര തുക നൽകാൻ ഉത്തരവിടുകയായിരുന്നു. അനിൽ അംബാനിയുടെ കീഴിലുള്ള ടെലികോം കമ്പനി 1 കടബാധ്യതയും ജപ്തി നടപടിയിൽ നേരിടുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നിർണായകമായ സാമ്പത്തിക നേട്ടം നൽകുന്നതാണ് സുപ്രീംകോടതി വിധി. വിധിക്ക് പിന്നാലെ റിലയൻസിന്റെ ഓഹരി വില 5% ഉയർന്നു. കേസിൽ നിന്ന് ലഭിക്കുന്ന പണം വായ്പ ബാധ്യത തീർക്കാനായി ഉപയോഗിക്കുമെന്ന് റിലയൻസ് അഭിഭാഷകൻ കോടതിയിൽ ബോധിപ്പിച്ചു. പ്രതിഷേധിച്ച വനിതകളെ ഭീകരർ ചാട്ടവാറിനടിച്ചു.
കാബൂൾ താലിബാൻ സർക്കാരിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകാത്തതിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയ വനിതകളെ ചാട്ടവാറിനടിച്ചോടിച്ച താലിബാൻ രാജ്യത്ത് എല്ലാ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും നിരോധിച്ചതായി പ്രഖ്യാപിച്ചു. ഇനിമേൽ പ്രതിഷേധം നടത്തണമെങ്കിൽ മുൻകൂർ അനുമതി തേടണം. നോർവീജിയൻ എംബസി പിടിച്ചെടുത്തു. കാബൂളിലെ നോർവീജിയൻ എംബസി പിടിച്ചെടുത്ത് താലിബാൻ ഭീകരർ. അപ്രതീക്ഷിതമായി എംബസിയിലേക്ക് അതിക്രമിച്ചു കയറിയ ഭീകരർ ഇവിടെ സൂക്ഷിച്ചിരുന്ന കുട്ടികൾക്കുള്ള പുസ്തകങ്ങളും വൈൻ ബോട്ടിലുകളും നശിപ്പിച്ച് എംബസിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. ഇറാനിലെ നോർവീജിയൻ അംബാസിഡർ സുഗ്യാഡ് ഹാജാണ് ഇക്കാര്യം ട്വീറ്റ് ചെയ്തത്. മറ്റു രാജ്യങ്ങളുടെ എംബസികളുടെ മേൽ അധികാരം സ്ഥാപിക്കാനോ നയതന്ത്രപരമായ വിഷയങ്ങളിൽ ഇടപെടുകയോ ചെയ്യില്ലെന്ന താലിബാൻ നിലപാടിന്റെ ലംഘനമാണിത്. അതേസമയം സംഗീതം ഇസ്ലാമിനെതിരാണെന്ന് ശക്തമായി വാദിക്കുന്ന താലിബാൻ വിവിധ സംഗീതോപകരണങ്ങൾ നശിപ്പിച്ചതിനെതിരെ ദൃശ്യങ്ങളും വൈറലായി. അധ്യാപികമാർ ജീൻസ് ധരിക്കരുത് പാകിസ്ഥാൻ. ജാവേദ് അക്തറിനെതിരായ പരാതി, കങ്കണയുടെ ഹർജി തള്ളി. ഗ്യാൻവാപ്പി മസ്ജിദിൽ പുരാവസ്തു സർവേക്ക് സ്റ്റേ. ന്യൂഡൽഹി. ഉത്തർപ്രദേശിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമുള്ള ഗ്യാൻവാപ്പി മസ്ജിദ് മതപരമായോ മറ്റേതെങ്കിലും മന്ദിരത്തിന് മാറ്റം വരുത്തിയാണോ സ്ഥാപിച്ചതെന്ന് പഠിക്കാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയ്ക്ക് അനുമതി നൽകിയ വാരാണസി സിവിൽ കോടതി ഉത്തരവ് അലഹബാദ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സ്കൂൾ തുറക്കാൻ കുട്ടികൾക്ക് വാക്സിൻ നിർബന്ധമല്ല, നീതി ആയോഗ്. ഫ്യൂച്ചർ ഗ്രൂപ്പ് കേസ് ഹൈക്കോടതി ഉത്തരവിന് സുപ്രീം കോടതി സ്റ്റേ. നാഷണൽ കോൺഗ്രസ് നേതാവിന്റെ മൃതദേഹം അഴിയ നിലയിൽ. ന്യൂഡൽഹി. ജമ്മുകാശ്മീരിലെ മുൻ ലെജിസ്ലേറ്റീവ് കൌൺസിലറും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ത്രിലോചൻ സിംഗ് വാസറിനെ 67 ഡൽഹി മോട്ടി നഗറിലെ ഒരു ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പോലീസ് കൊലപാതകത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കളിക്കളം. അഞ്ചാം ടെസ്റ്റിൽ ആശങ്ക. ഇന്ത്യൻ ടീം കോച്ചിന് ഗസ്റ്റാഫിന് കോവിഡ്. അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റ് നടക്കുമെന്നുറപ്പില്ല. സൗരവിന്റെ ജീവിതം സിനിമയാവുന്നു. ജയിച്ച് ഇറ്റലി. തുടർച്ചയായ 37-ാം വിജയവുമായി ഇറ്റാലിയൻ ഫുട്ബോൾ ടീം. US ഓപ്പൺ സെമി ലൈനപ്പായി. പാലാ രൂപതാ ബിഷപ്പിന്റെ ആരോപണം വിവാദത്തിൽ. ലവ് ജിഹാദിനൊപ്പം നർക്കോട്ടിക് ജിഹാദുമുണ്ടെന്ന പാലാ രൂപതാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ഗുരുതര ആരോപണം വിവാദമായി. നർക്കോട്ടിക് ലവ് ജിഹാദുകൾ കത്തോലിക്ക പെൺകുട്ടികളെ ഇരയാക്കുന്നതിന് പുറമെ ഇവയ്ക്ക് വേണ്ട സഹായം നൽകുന്ന ഒരു വിഭാഗം കേരളത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ആയുധം ഉപയോഗിക്കാനാവാത്ത സ്ഥലങ്ങളിലാണ് നർക്കോട്ടിക് മാർഗങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. കുറവിലങ്ങാട് പള്ളി തിരുനാൾ പ്രസംഗത്തിലാണ് ബിഷപ്പിന്റെ വിവാദ പരാമർശം. യൂട്യൂബ് ചാനൽ വീഡിയോയായും ഇത് പുറത്തുവിട്ടിരുന്നു. മുസ്ലിങ്ങൾ അല്ലാത്തവർ ഇല്ലാതാകണമെന്നാണ് ജിഹാദി ഗ്രൂപ്പുകളുടെ ലക്ഷ്യം. ഇതര മതസ്ഥരായ യുവതികൾ ഐസിസ് ക്യാമ്പിൽ എങ്ങനെ എത്തിയെന്ന് പരിശോധിച്ചാൽ ഇക്കാര്യങ്ങൾ മനസ്സിലാകും. കത്തോലിക്ക യുവാക്കളിൽ മയക്കുമരുന്ന് ഉപയോഗം വ്യാപമാക്കാൻ പ്രത്യേക ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ലവ് ജിഹാദ് ഇല്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് തുല്യം. കത്തോലിക്ക കുടുംബങ്ങൾ കരുതിയിരിക്കണം. ബിഷപ്പ് മുന്നറിയിപ്പ് നൽകി. കാമുകരെ വിളിച്ചു വരുത്തി യുവതി ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ചു. വള്ളിക്കുന്നം. ഭർത്തൃ വീട്ടിൽ കാമുകരെ വിളിച്ചു വരുത്തിയ ശേഷം യുവതി ആത്മഹത്യ ചെയ്തു. തെക്കേ മുറി ആക്കനാട്ട് തെക്കതിൽ സതീശിന്റെ ഭാര്യ സബിതയാണ് 24 തൂങ്ങി മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ 12:30 സംഭവം. കായംകുളം സ്വദേശിനിയായ സബിതയുടെയും സതീശിന്റെയും വിവാഹം 2.5 മുമ്പാണ് നടന്നത്. വിവാഹശേഷം സതീശ് വിദേശത്തേക്ക് പോയതോടെ സബിത മണപ്പള്ളിയിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറി. ഇവിടെ വെച്ച് പരിചയപ്പെട്ട വിവാഹിതനായ സഹപ്രവർത്തനുമായി പ്രണയത്തിലായതോടെ വീട്ടുകാർ ഇടപെട്ട് വിലക്കിയിരുന്നു. തുടർന്ന് മാസങ്ങളായി ജോലിക്ക് പോയിരുന്നില്ല. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ സുഹൃത്തിനോട് തന്നെ ഒപ്പം കൊണ്ടുപോകണമെന്ന് സബിത നിർബന്ധം പിടിച്ചതായാണ് പോലീസ് സംശയിക്കുന്നത്. കാമുകൻ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ വാക്കേറ്റത്തിനൊടുവിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി സബിത വീടിനുള്ളിലേക്ക് പോയി. ഭർത്താവിന്റെ അമ്മയും സഹോദരിയും മകളും മാത്രമാണ് സബിതയ്ക്കൊപ്പം വീട്ടിലുള്ളത്. ജനകീയ ഹോട്ടലുകളുടെ ഗ്രേഡിംഗ് പൂർത്തിയാക്കി മന്ത്രി MV ഗോവിന്ദൻ. നിപ്പ മൃഗരോഗ വിദഗ്ധ സാമ്പിളുകൾ ശേഖരിച്ചു. ക്ഷേത്രശാന്തിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പോത്തൻകോട്. കഴക്കൂട്ടം മിഷൻ ആശുപത്രിക്ക് സമീപം ക്ഷേത്രശാന്തിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കഴക്കൂട്ടം ചീനിവിളാകത്ത് ബാലകൃഷ്ണൻ പോറ്റിയെ 75 വീട്ടിലെ കസേരയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചരമം. പോലീസ് പെരുമാറ്റം മാന്യമാണോ? DGP റിപ്പോർട്ട് തേടി ഹൈക്കോടതി. ഇടാവിളി കൊളോണിയൽ കാലത്തേക്ക് ഹൈക്കോടതി. ശിവഗിരിയിൽ മഹാസമാധി ദിനാചരണം. 21 താരത്തിളക്കത്തിൽ രവിപിള്ളയുടെ മകൻ വിവാഹിതനായി. ഗുരുവായൂരിൽ വെള്ളാപ്പള്ളി നടേശൻ ശതാഭിഷേക ചടങ്ങുകൾക്ക് തുടക്കം. നവോദയ അപ്പച്ചന്റെ ഭാര്യ ബേബി പുന്നോസ് നിര്യാതയായി. പ്രമുഖ നിർമ്മാതാവ് പരേതനായ നവോദയ അപ്പച്ചന്റെ MC പുന്നോസ് ഭാര്യ ബേബി പുന്നോസ് 88 തമ്പരത്തിനടുത്ത് വസതിയിൽ നിര്യാതയായി. ഗുരുദേവനെ ദർശിച്ചിട്ടുള്ള കാർത്യായനി അമ്മ നിര്യാതയായി.
രാജാക്കാട് ശ്രീനാരായണ ഗുരുദേവനെ നേരിട്ട് കണ്ടിട്ടുള്ള ഗുരുഭക്തയായ കാർത്യാനിയമ്മ 102 നിര്യാതയായി. മുല്ലക്കാനം ജോസ്ഗിരി കൊച്ചപ്പ് മറ്റത്തിൽ പരേതനായ പത്മനാഭന്റെ ഭാര്യയാണ്. പുത്തൻ താഴത്തെടുത്ത് കുടുംബാംഗമാണ്. ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.